നമസ്കാരം. ഞാൻ ഡോക്ടർ ഷജീം അഹമ്മദ്, കൺസൾട്ടന്റ് ENT, ഹെഡ് ആൻഡ് നെക്ക് ആൻഡ് ഹെയർ ട്രാൻസ്പ്ലാന്റ് സർജൻ. നമ്മളെ ഇന്നത്തെ ചർച്ചാ വിഷയം കൂർക്കം വലി അഥവാ സ്നോറിംഗ് എന്നാണ്. സ്വാഭാവികമായിട്ടും കൂർക്കം വലി എന്നിട്ടുള്ള ഒരു വിഷയത്തെ പറ്റി ഇത്രയധികം ചർച്ച ചെയ്യേണ്ട ആവശ്യമുണ്ടോ എന്നുള്ള ഒരു ചോദ്യം വരും. തീർച്ചയായും ഉണ്ട്. കാരണം കൂർക്കം വലി എന്ന് പറഞ്ഞാൽ ഒരു വാക്കാണെങ്കിലും ഒരു അവസ്ഥയാണെങ്കിലും ആ അവസ്ഥയുടെ പിന്നിൽ ഒളിച്ചിരിക്കുന്ന ഹിഡൻ ആയിട്ടുള്ള ചില അസുഖ വ്യവസ്ഥകൾ ഉണ്ടാവാറുണ്ട്. അതിലാണ് നാം ഇന്ന് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. കൂർക്കം വലി എന്ന് പറഞ്ഞാൽ എന്താണ്? കൂർക്കം വലി എന്ന് പറഞ്ഞാൽ ഇംഗ്ലീഷിൽ അതിന് സ്നോറിംഗ് എന്ന് പറയും. സ്നോറിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ അവസ്ഥ എങ്ങനെയാണ് വരുന്നത്? നമ്മുടെ ശ്വാസപ്രക്രിയ, നമ്മുടെ മൂക്കിൽ ആദ്യം ശ്വാസം പോയി, അത് നമ്മുടെ വായിലും തൊണ്ടയിലും പോയി, അവസാനം നമ്മുടെ ലങ്സിലെത്തും. ഇതാണ് നമ്മുടെ ശ്വാസപ്രക്രിയ അഥവാ നമ്മുടെ ബ്രീത്തിങ്ങിന്റെ ഒരു പ്രോസസ്. ഈ ബ്രീത്തിങ് ഏതെങ്കിലും സ്ഥലത്ത് മൂക്ക് മുതൽ ലങ്സ് വരെയുള്ള ഭാഗത്ത് എവിടെയെങ്കിലും തടസ്സപ്പെട്ടാൽ ഉണ്ടാവുന്ന ഒരു സൗണ്ടാണ് കൂർക്കം വലി. അതിന്റെ അർത്ഥം നമ്മുടെ ശ്വാസപ്രക്രിയയോട് വളരെയധികം ഇന്റിമേറ്റ് ആയി റിലേഷൻ ഉള്ള ഒരു സംഭവമാണ് സ്നോറിംഗ്. ഇനി സ്നോറിംഗിന്റെ അഥവാ കൂർക്കം വലിയുടെ പ്രത്യാഘാതങ്ങൾ എന്താണെന്നുള്ളത് ഒന്ന് നോക്കാം. ആദ്യം നമ്മുടെ മൂക്കിൽ ശ്വാസം പോകുമ്പോൾ ആ ശ്വാസം നമ്മുടെ മൂക്ക് ഫിൽട്ടർ ചെയ്യും. ഈ ഫിൽട്ടർ ചെയ്തിട്ട് ആ ഫിൽറ്റേർഡ് എയർ ആണ് നമ്മുടെ വായുടെ ഉള്ളിലൂടെ കടത്തിവിട്ട് പിന്നെ നമ്മുടെ ലങ്സിലെത്തുന്നത്. നമ്മുടെ എയർ ഫ്ലോ പാറ്റേൺ എന്ന് പറഞ്ഞാൽ ആദ്യം നമ്മുടെ എയർ അഥവാ ശ്വാസം മൂക്കിലോട്ട് പോകും. ഈ മൂക്കിൽ രണ്ട് പ്രധാനപ്പെട്ട പ്രക്രിയകൾ നടക്കുന്നുണ്ട്. ഒന്ന്, മൂക്കിൽ എയറിനെ ഫിൽട്ടർ ചെയ്യും അഥവാ ഫിൽട്രേഷൻ. ഈ ഫിൽട്രേഷൻ കഴിഞ്ഞിട്ട് വായിലോട്ടും പിന്നെ ലങ്സിലോട്ടും എയർ എത്തും. അതിന്റെ അർത്ഥം മൂക്കിൽ നിന്ന് ഉള്ള എയർ ഫിൽറ്റേർഡ് ആയിട്ടാണ് അവസാനം ലങ്സിലോട്ട് എത്തുന്നത്. ഇതിന്റെ ഇടയിൽ വേറെ ഫിൽട്രേഷൻ പ്രോസസ് ഇല്ല, ലങ്സിലും ഇല്ല, വായിലും തൊണ്ടയിലും ഇല്ല. രണ്ടാമത്തത്, ഹ്യൂമിഡിഫിക്കേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള വേറൊരു പ്രോസസ്സ് മൂക്കിൽ നടക്കുന്നുണ്ട്. ഹ്യൂമിഡിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഹ്യൂമിഡ് ആക്കി കൊടുക്കുക അഥവാ കുറച്ച് ഈർപ്പമുള്ള എയർ ആക്കി കൊടുക്കുക എന്ന് പറഞ്ഞാൽ നമ്മളുടെ മൂക്കിൽ ശ്വാസം പോകുന്നത് ഒരു റൂം ടെമ്പറേച്ചറിലാണെങ്കിൽ, ഉദാഹരണത്തിന് 37.8 ഡിഗ്രി സെന്റിഗ്രേഡിലാണെങ്കിൽ, അത് നമ്മൾ ലങ്സിലെത്തുമ്പോൾ 1.5 മുതൽ 2 ഡിഗ്രി സെന്റിഗ്രേഡ് കുറഞ്ഞിട്ടാണ് എത്തുക. മൂക്കിന്റെ ഉള്ളിലുള്ള സെൽസ് അതിന് തണുപ്പ് കൊടുത്ത് ഹ്യൂമിഡ് ആക്കിയിട്ട് ഈർപ്പം കൊടുത്തിട്ട് അവസാനം ലങ്സിലോട്ട് എത്തുന്നത് കുറച്ചുകൂടെ തണുപ്പുള്ള വായുവാണ്. ഈ തണുപ്പുള്ള വായു ലങ്സിന് വളരെയധികം അത്യാവശ്യമാണ്. എന്ന് പറഞ്ഞാൽ ഈ മൂക്കിന്റെ ഹ്യൂമിഡിഫിക്കേഷനും ഫിൽട്രേഷൻ പ്രോസസ്സ് ബൈപ്പാസ് ചെയ്ത് കഴിഞ്ഞാൽ നേരെ നമ്മുടെ വായിലും ലങ്സിലും എത്തുന്നത് അൺഫിൽറ്റേർഡും ഹോട്ടായിട്ടുള്ള എയറാണ്. അതിന്റെ കാരണത്താൽ ഉണ്ടാകുന്ന അസുഖങ്ങളോ അല്ലെങ്കിൽ രോഗലക്ഷണങ്ങളോ പെട്ടെന്ന് വരുന്നതല്ല, കുറെ കാലക്രമേണ വളരെ സ്ലോ ആയിട്ട് വരുന്നതാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് മിക്കവർക്കും ഇതിനെ പറ്റിയിട്ടുള്ള ഒരു അറിവോ അല്ലെങ്കിൽ ലക്ഷണങ്ങളായിട്ടുള്ള സിംറ്റംസോ ഒന്നും വരണമെന്നില്ല. ഇപ്പൊ ഞാൻ പറഞ്ഞു വരുന്നത്, ഈ തടസ്സങ്ങൾ ഉണ്ടാവുമ്പോൾ ആണ് നമുക്ക് സ്നോറിംഗ് വരുന്നത്. എന്ന് പറഞ്ഞാൽ എയർ ഫ്ലോ ഒബ്സ്ട്രക്ഷൻ എവിടെയെങ്കിലും വരുമ്പോൾ ഒരു ട്യൂബിലൂടെ എയർ പാസ് ചെയ്യുന്നത് ഫ്ലോ വളരെ നോർമൽ ഫ്ലോ അല്ലാതെ തടസ്സപ്പെട്ടിട്ടുള്ള ഒബ്സ്ട്രക്റ്റഡ് ഫ്ലോ ആണെന്നുണ്ടെങ്കിലാണ് ഈ കൂർക്കം വലി വരുന്നത്. അപ്പൊ കൂർക്കം വലിയുടെ ബേസിക് ഫിസിക്സിൽ ഇനി നമ്മൾ കടക്കുന്നു. അതുകൊണ്ട് ഉണ്ടാകുന്ന കുറച്ച് രോഗലക്ഷണങ്ങളുടെ ഒരു ഇമ്പാക്ട്, ഒരു രോഗത്തിന്റെ ഇമ്പാക്റ്റ് ആണ് ഇപ്പൊ പറഞ്ഞിട്ടുള്ളത്. വേറൊരു വശം നമുക്ക് പരിചയപ്പെടാം. ഈ ഒബ്സ്ട്രക്റ്റഡ് എയർ ഫ്ലോ കാരണം കൂർക്കം വലി വന്നെന്ന് പറഞ്ഞില്ലേ? ഓക്കെ. അപ്പൊ ഈ ഒബ്സ്ട്രക്റ്റഡ് എയർ ഫ്ലോ കാരണം ഉണ്ടാകുന്നതാണ് ഈ സൗണ്ട്. എന്ന് പറഞ്ഞാൽ നോർമലായിട്ട് ഒരു ഒബ്സ്ട്രക്ഷൻ തടസ്സം ഇല്ലാതെ വരുമ്പോൾ എയർ ഫ്ലോയിലെ ഒരു സൗണ്ട് നമുക്ക് കേൾക്കില്ല. ഈ തടസ്സം കാരണം എയർ ടെർബുലന്റ് ആവും. ടെർബുലന്റ് ഫ്ലോ എന്ന് പറയും. ഈ ടെർബുലന്റ് ഫ്ലോ കാരണമാണ് ഈ സൗണ്ട് വരുന്നത്. ഓക്കെ. ഈ സൗണ്ട് കാരണം തടസ്സം വരുമ്പോൾ, തടസ്സം കാരണം ഈ സൗണ്ട് വരുമ്പോൾ ഉണ്ടാകുന്ന വേറൊരു വശം എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒബ്സ്ട്രക്റ്റീവ് ഫീച്ചേഴ്സ് എന്ന് പറയും. ഒബ്സ്ട്രക്റ്റീവ് ഫീച്ചേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ശരീരത്തിൽ ഈ വായു
നമ്മളെ മൂക്കിൽ നിന്ന് വായിലൂടെ പോയി അതിനുശേഷം ലങ്സിൽ പോയിട്ട് കിട്ടുന്നത് അവസാനം നമ്മൾക്ക് നമ്മുടെ ബോഡിയുടെ ഓക്സിജനേഷനോട് കണക്റ്റഡ് ആണ്. ഈ തടസ്സങ്ങൾ കൂടുമ്പോൾ ചിലപ്പോൾ നമ്മളുടെ ഓക്സിജനേഷൻ കുറയും. അത് രണ്ട് രീതിയിൽ വരാം. ഹൈപ്പോപ്നിയ എന്ന് പറഞ്ഞിട്ടുള്ള ഓക്സിജന്റെ ലെവൽ കുറയുന്നതും, അതല്ലെങ്കിൽ ആപ്നിയ ഓക്സിജൻ ഇല്ലായ്മ, രണ്ടവസ്ഥയിലോട്ടും നമ്മുടെ ബോഡീനെ നയിക്കാം. എന്ന് പറഞ്ഞാൽ കൂർക്കം വലി ഈ അസുഖ അവസ്ഥയിലേക്ക് നയിക്കുന്നു എന്നല്ല അർത്ഥം. കൂർക്കം വലി ഉള്ള ഒരാൾക്ക് ഈ ഒരു രോഗാവസ്ഥ വരാൻ പറ്റും എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇത് ചിലപ്പോൾ ദൈനംദിന പ്രക്രിയകളും ജോലികളും ചെയ്യുന്ന സമയത്ത്, അലേർട്ടായിട്ടിരിക്കുന്ന സമയത്ത് ഒരാൾക്ക് ഈ ലക്ഷണങ്ങൾ കാണണമെന്നില്ല. ഉറക്കത്തിൽ ചിലപ്പോൾ ഇത് കൂടുതൽ എടുത്തു കാണിക്കും, കൂടുതൽ പ്രത്യക്ഷപ്പെടും. അപ്പോൾ സ്ലീപ്പ് ഈ കൂർക്കവലിനോട് വളരെ അധികം കണക്റ്റഡ് ആയിട്ടുള്ള ഒരു ഹെൽത്ത് കണ്ടീഷനാണ് സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുന്നത്. അപ്പോൾ കൂർക്കം വലി ഉള്ള ആൾക്കാർക്ക് സ്ലീപ്പ് ആപ്നിയ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കണ്ടീഷൻ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി തീർച്ചയായും അത് നമ്മൾ വളരെ സീരിയസ് ആയിട്ടെടുത്ത് അതിൻ്റെ കാരണങ്ങൾ കണ്ട് അത് ട്രീറ്റ് ചെയ്യാൻ വേണ്ടി നോക്കണം. ഇനി സ്ലീപ്പ് ആപ്നിയ എന്താന്ന് പറഞ്ഞിട്ട് നോക്കാം. സ്ലീപ്പ് ആപ്നിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറക്കത്തിൽ ഓക്സിജൻ ഇല്ലാതെ വരിക, ഓക്സിജന്റെ അളവ് കുറഞ്ഞ് ഓക്സിജൻ കിട്ടാതെ ഇരിക്കുക. അതെന്ത് കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ തടസ്സങ്ങൾ ഉണ്ടാവുന്നത് കൊണ്ട് ഈ ഉറക്കത്തിൽ ആളൊരു സബ് കോൺഷ്യസ് മൈൻഡിലാവുമ്പോൾ, വോളണ്ടറി അല്ല, ഉറക്കത്തിന്റെ സമയത്ത് നമ്മളുടെ ബ്രീത്തിങ് ഒരു സബ് കോൺഷ്യസ് ലെവലിലാണ് നമുക്ക് നടക്കുന്നത്. ഒരു ബോഡി പ്രോഗ്രാംഡ് ആയിട്ട് സ്വന്തം നിലയിൽ ബ്രീത്തിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഒരു മെക്കാനിക്കൽ രീതിയിലാണ് നടക്കുന്നത്. ഈ തടസ്സങ്ങൾ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ, തടസ്സം കൂടുതലാണെന്നുണ്ടെങ്കിൽ ആ മെക്കാനിക്കൽ ബ്രീത്തിങ്ങിന്റെ ഒരു പാത തടസ്സപ്പെടുന്നത് കൊണ്ട് പെട്ടെന്ന് ചിലപ്പോൾ എഴുന്നേൽക്കേണ്ട ആവശ്യം വരും. പെട്ടെന്ന് ചിലപ്പോൾ എഴുന്നേൽക്കും, ഓക്സിജൻ കിട്ടാത്തത് കൊണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നോർമലായിട്ട് ഉറങ്ങുന്ന ഒരാൾ ചിലപ്പോൾ പെട്ടെന്ന് ഇങ്ങനെ ഞെട്ടി എണീക്കും. ആ ഒരു അവസ്ഥയാണ് സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുന്നത്. ഇതിൽ അതിശയിപ്പിക്കുന്ന ഒരു കാര്യം, പല പേഷ്യൻസിനോടും നമ്മൾ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് ഈ ഒരു അവസ്ഥ ഉണ്ടെന്ന് ചോദിക്കുമ്പോൾ അവർക്ക് അതിനെപ്പറ്റി അറിയില്ല, അവരതിനെപ്പറ്റി ബോധവാന്മാരല്ല. എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്ലീപ്പ് ആപ്നിയ, ഈ ഉറക്കത്തിൽ ഓക്സിജൻ കുറയുന്നതിലായാലും ഓക്സിജൻ ഇല്ലായ്മ, ഈ ഇത് ചിലപ്പോൾ 10 സെക്കൻഡോ 5 സെക്കൻഡോ 2 സെക്കൻഡോ ഒരു ഡ്യൂറേഷനിലായിരിക്കാം. പക്ഷെ നമ്മൾ സ്ലീപ്പ് സ്റ്റഡി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടെസ്റ്റ് ചെയ്ത് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ നമ്മൾക്ക് ഒരു 7 മണിക്കൂറോ 8 മണിക്കൂറിൻ്റെ ഉറക്കത്തിൽ ചിലപ്പോൾ 2000 പ്രാവശ്യം, 1000 പ്രാവശ്യം, 250 പ്രാവശ്യം, 500 പ്രാവശ്യം എന്നൊക്കെ പല രീതിയിലുള്ള ഫിഗേഴ്സ് കാണാം. പക്ഷെ രോഗിയോട് ചോദിച്ചു കഴിഞ്ഞാൽ മിക്ക സമയത്തും അവർക്ക് ഇതിനെ പറ്റിയിട്ട് അറിയുന്നുണ്ടാവില്ല. അവർ പറയും ഞാൻ 1 പ്രാവശ്യം എഴുന്നേറ്റിട്ടോളും, അല്ലെങ്കിൽ 2 പ്രാവശ്യം എഴുതിട്ടോളും എന്നുള്ള. പക്ഷെ ഈ ഓരോ സമയത്തും അവർക്ക് നടക്കുന്നത് എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ബോഡിയിൽ ആവശ്യമുള്ള ഓക്സിജൻ ലെവൽ എത്തുന്നില്ല. ആ ഓക്സിജൻ ലെവൽ എത്താത്തത് കൊണ്ട് അതിന്റെ പ്രത്യാഘാതങ്ങൾ എന്താണ് വരുന്നത്? നമ്മളെ ബ്രെയിനിലോട്ട് ഓക്സിജൻ കറക്റ്റായിട്ട് എത്തില്ല. ബോഡിയുടെ ഉള്ളിലുള്ള മസിൽസിനും ജോയിൻസിനും എല്ലാത്തിനും ഓക്സിജന്റെ ലെവൽ കുറയും. ഇത് കുറയുന്നത് കൊണ്ട് സ്വാഭാവികമായിട്ടും നമ്മുടെ ബോഡി ഫങ്ഷനിങ്ങിന് കാര്യമായിട്ട് ബാധിക്കും. അലസത, ബോഡി പെയിന്, ടയർഡ്നെസ്, ഇറിറ്റേഷൻ, ദേഷ്യപ്പെടൽ, ഇതൊക്കെ അതിന്റെ സ്വാഭാവികമായിട്ടുള്ള ഒരു ഔട്ട്കമാണ്. വളരെ കോമൺ ആയിട്ട് നമുക്ക് കാണാറുണ്ട്. സ്നോറിങ് ഉള്ള പേഷ്യൻസിന് അവർക്ക് സ്ലീപ്പ് ആപ്നിയും കൂടെ ഉണ്ടെങ്കിൽ ഡേ ടൈം സോംനലൻസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സംഭവം വരും. ഡേ ടൈം സോംനലൻസ് എന്ന് പറഞ്ഞാൽ ഉറക്കം കൂടുതൽ വരും. രാവിലെ ഉറങ്ങുന്ന ഒരു അസുഖം ഉണ്ടാവും. വെറുതെ ഇരിക്കുമ്പോൾ ചിലപ്പോൾ അവർ സോഫയിൽ ഇരിക്കുമ്പോഴോ കസാലയിൽ ഇരിക്കുമ്പോഴോ വെറുതെ കിടന്നു ഉറങ്ങും. അല്ലെങ്കിൽ നമ്മൾ അവരോട് സംസാരിക്കുന്ന ഒരു ഇടയിലാവുമ്പോഴും ചിലപ്പോൾ അയാൾ ഒരു പെട്ടെന്ന് ഒരു ഉറക്കത്തിലോട്ട് പോകും. അത് എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ അവരുടെ ബോഡിയിൽ ഓക്സിജൻ ലെവൽ കുറഞ്ഞത് കൊണ്ട് അവരിടയ്ക്കിടയ്ക്ക് എണീക്കേണ്ട ഒരു ആവശ്യം വന്നിട്ടുണ്ടാവാം. രാത്രി അവർ ചിലപ്പോൾ അറിയില്ലായിരിക്കും, ദേ മേ നോട്ട് ബി അവെയർ ഓഫ് ദാറ്റ്. പക്ഷെ അവർക്ക് ഇങ്ങനത്തെ ഒരു സംഭവം വരും. രാവിലെ അതിന്റെ ആ സ്ലീപ്പ് സൈക്കിളിന്റെ ഡെഫിഷ്യൻസി ഉള്ളത് കൊണ്ട് അടുത്ത ദിവസം ബോഡി അതിനെ കമ്പൻസേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ ഉറക്കം നോക്കും. അത് ജോലി സമയത്ത് അവരെ ജോലിനെ ബാധിക്കും. എത്രയോ ആക്സിഡൻസ് ഇത് കാരണം ഉണ്ടാവാറുണ്ട്. വെസ്റ്റേൺ കൺട്രീസിൽ സ്ലീപ്പ് ആപ്നിയ ഉണ്ടെങ്കിൽ ഡെഫിനറ്റ് ആയിട്ട് ഡ്രൈവിംഗ് ലൈസൻസ് ടെസ്റ്റ് ചെയ്യുന്നതിന്റെ മുമ്പേ സ്ലീപ്പ് സ്റ്റഡി നടത്താറുണ്ട്. പോളിസോംനോഗ്രാഫി എന്ന് പറഞ്ഞുള്ള സ്ലീപ്പ് സ്റ്റഡി നടത്താറുണ്ട്. എന്തുകൊണ്ടെന്ന് പറഞ്ഞാൽ ആക്സിഡൻസിന്റെ ഏറ്റവും വലിയൊരു കാരണമാണ് ഈ സ്ലീപ്പ് ആപ്നിയ. ഓക്കെ, അപ്പോൾ ഈ സ്ലീപ്പ് ആപ്നിയ നമ്മൾ പറഞ്ഞു, ഒന്ന് പിന്നെ ബോഡി ഫങ്ഷൻസിനെ എഫക്ട് ചെയ്യുന്നത് കണ്ടു. പിന്നെ വേറെന്താണ് ഇതിന്റെ രണ്ടാമത്തെ ഒരു വശം?
ഈ ഓക്സിജൻ ലെവൽ കുറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഓക്സിജൻ ലെവൽ കൂട്ടാൻ നമ്മൾ എന്താ ചെയ്യുക? നമ്മളൊന്നും ചെയ്യില്ല. പക്ഷെ നമ്മളെ ബോഡി എന്ത് ചെയ്യും? നമ്മളെ ബോഡി അതിനെ ഓവർകം ചെയ്യാൻ വേണ്ടിയിട്ട് കൂടുതൽ അധ്വാനിക്കും. ആ അധ്വാനം നടക്കുന്നത് എങ്ങനെയാണ്? ഹാർട്ട് മുഖേന. ഹാർട്ട് സ്റ്റാർട്ട്സ് പമ്പിങ് മോർ ബ്ലഡ് ടു റീച്ച് ദ ലെവൽ ഓഫ് ഓക്സിജൻ വിച്ച് ഇസ് നീഡഡ് ഫോർ ദ ബോഡി. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോഡിയിൽ ഉണ്ടാവേണ്ട ഓക്സിജൻ ലെവൽ കൂട്ടാൻ വേണ്ടിയിട്ട് ഹാർട്ടിൻ്റെ പമ്പിങ് കൂടും. ഹാർട്ട് പമ്പ് ചെയ്യാൻ കൂടും. അതിൻ്റെ അർത്ഥം ഹാർട്ടിൻ്റെ വർക്ക് കൂടും. ഹാർട്ട് ചെയ്യേണ്ട പ്രവൃത്തി അതായത് ഹാർട്ടിൻ്റെ ജോലി എത്രയോ ഇരട്ടി കൂടും. കാരണം ഓക്സിജൻ ലെവൽ കുറവായതുകൊണ്ട് ഈ ഓക്സിജനിലൂടെയാണ് ഹീമോഗ്ലോബിൻ എത്തുന്നത്, ഈ ബ്ലഡ് ബോഡിയിൽ എത്തുന്നത്. ഇത് എത്താത്ത പക്ഷം ഹാർട്ട് കൂടുതൽ പമ്പ് ചെയ്തിട്ട് കൂടുതൽ വർക്ക് ചെയ്തിട്ട് എല്ലാ സ്ഥലത്തേക്കും ഓക്സിജൻ എത്തിക്കാനുള്ള ഒരു ശ്രമം നടത്തും. ഇത് ശ്രമം നടത്തുന്നത് കൊണ്ട് ഹാർട്ടിന് ഒരു ഭാരം വരികയാണ്. ഹാർട്ടിന്റെ ഹൈപ്പർട്രോഫി എന്ന് പറയുന്നത് ഹാർട്ടിന്റെ മസിൽസിൽ കട്ടിപ്പ് വരാൻ പറ്റും, ഹാർട്ടിനെ ബാധിക്കാൻ പറ്റും. അതുമൂലം പ്രഷർ കൂടാൻ പറ്റും. ഇത് കാരണം റിട്ടേൺ ആയിട്ടുള്ള ബാക്ക് പ്രഷർ ലങ്സിന് അടിക്കാൻ പറ്റും. അത് കാരണം ലങ്സിനെയും ബാധിക്കാൻ പറ്റും. അപ്പൊ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു തടസ്സം ഇവിടുന്ന് തുടങ്ങി കഴിഞ്ഞു കഴിഞ്ഞാൽ അവസാനം നമ്മുടെ ഹാർട്ടിനെയും ലങ്സിനെയും എല്ലാം ബാധിക്കുന്ന ഒരു കണ്ടീഷനായിട്ട് മാറുന്നുണ്ട്. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയൊരു അവസ്ഥ എത്രത്തോളം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു കണ്ടീഷൻ ഉണ്ടാക്കും എന്നുള്ളതാണ് വരുന്നത്. ചിലർ ചിലപ്പോൾ പറയുമ്പോൾ ഐ ഹവ് ബീൻ സ്റ്റോറിങ് ഓൾ മൈ ലൈഫ്, ജീവിതകാലം മുഴുവൻ ഞാൻ സ്റ്റോർ ചെയ്തിട്ടുണ്ടെന്നുള്ളത്, എനിക്കൊരു കുഴപ്പമില്ല എന്നുള്ളത് ഉണ്ടാവാം. പക്ഷെ അതിന്റെ ഡെപ്തിൽ അനാലിസിസ് ചെയ്തു കഴിഞ്ഞാലാണ് നമുക്ക് മനസ്സിലാവുക ആ പ്രത്യാഘാതങ്ങൾ ഉണ്ടായിട്ടുണ്ടോ എന്നില്ലേ. ഇതൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇമ്മീഡിയറ്റ് ആയിട്ട് വരുന്ന ഒരു ഇഫക്റ്റ് അല്ല. ഇതൊക്കെ സ്ലോ ആൻഡ് സ്റ്റഡി ആയിട്ട് വളരെ സ്ലോ ആയിട്ട് കാലക്രമേണ വരുന്ന കുറച്ച് പിന്നെ ലക്ഷണങ്ങളാണ് ഈ സ്ലീപ്പ് ആപ്നിയ കാരണം അല്ലെങ്കിൽ സ്നോറിങ് കാരണം ഉണ്ടാവുന്നത്. ഇനി നേരത്തെ ഞാൻ പറഞ്ഞു എവിടൊക്കെ തടസ്സം ഉണ്ടാവുന്നു. തടസ്സം ഉണ്ടാവുന്നത് ഫസ്റ്റ് നമ്പർ 1 മൂക്കിൽ തടസ്സങ്ങൾ വരാനുള്ള സാധ്യത എപ്പോഴാണ് വരിക? മൂക്കിന്റെ പാലത്തിന് ബെൻഡുണ്ടെങ്കിൽ മൂക്കിന്റെ അത് സെപ്റ്റൽ ഡീവിയേഷൻ എന്ന് പറയും. അപ്പോൾ മൂക്കിന്റെ ഉള്ളിലുള്ള എയർ സ്പേസ് കുറയും. മൂക്കിന്റെ ഉള്ളിലുള്ള ദശകൾ ഉണ്ടെങ്കിൽ എയർ സ്പേസ് കുറയും. അലർജി കഫംകെട്ടൊക്കെ കൂടുതലായിട്ട് മൂക്ക് ബ്ലോക്ക് ആയിട്ടുണ്ടെങ്കിൽ അതുകൊണ്ട് വരാൻ പറ്റും. അത് കഴിഞ്ഞിട്ട് നമ്മുടെ തൊണ്ടയുടെ ഉള്ളിൽ പോവുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾക്ക് ആദ്യം കാണാറുള്ളത് ടങ് ബേസ് ഒബ്സ്ട്രക്ഷൻ എന്ന് പറയും. ടങ് ബേസ് ഒബ്സ്ട്രക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാവിന്റെ ബാക്ക് ഭാഗം അഥവാ ടങ്ങിന്റെ ബേസ് ഭാഗം വീർത്തിട്ടുണ്ടെങ്കിൽ അല്ലെങ്കിൽ അമിതമായിട്ട് കട്ടിയുണ്ടെങ്കിൽ അത് ഫാറ്റ് ഡെപ്പോസിഷൻ ആവാം, എന്തെങ്കിലും അസുഖങ്ങൾ കാരണമാവാം, മസിൽ ബൾക്ക് കാരണമാവാം, എന്തും ആവാം. അത് കാരണം വരുമ്പോൾ നമ്മുടെ എയർ ഫ്ലോക്കുള്ള സ്പേസ് കുറയും. വായിൻ്റെ ഉള്ളിലുള്ള എയർ ഫ്ലോക്കുള്ള സ്പേസ് കുറയും. മൂന്നാമത്തെ ലെവലാണ് നമ്മുടെ വോയിസ് ബോക്സിന്റെ അടുത്തുള്ള ശ്വാസനാളത്തിന്റെ ഏരിയ ആയിട്ടുള്ള ഗ്ലോട്ടിസ് എന്ന് പറഞ്ഞാൽ ഗ്ലോട്ടിസ് നമ്മുടെ ശ്വാസനാളത്തിൽ ട്രാക്കിയ ഈ ഏരിയയിലൊക്കെ ഉണ്ടാകുന്ന തടസ്സങ്ങൾ. അത് പല തടസ്സങ്ങളും അതിലുണ്ടാവാറുണ്ട്. ഹൈപ്പോഫാരിഞ്ചിയൽ ഇൻസഫിഷ്യൻസി എന്ന് പറയാം, മീലോഫാരിഞ്ചിയൽ ഇൻസഫിഷ്യൻസി എന്ന് പറയാം. അതോടൊപ്പം തന്നെ നമ്മുടെ ലാരിംഗോഫാരിഞ്ചിയൽ ഒബ്സ്ട്രക്ഷൻ എന്ന് പറയാം. പലതും ഉണ്ട്. അതിന്റെ ഡെപ്തിൽ ഇപ്പോൾ നമുക്ക് പോകാൻ നമ്മുടെ സമയം അനുവദിക്കുന്നില്ല. ഓക്കെ, ഈ ഭാഗത്ത് എവിടെയെങ്കിലും നമുക്ക് തടസ്സം ഉണ്ടാകുന്നുണ്ടെങ്കിൽ അത് സ്ലീപ്പ് ഒബ്സ്ട്രക്ഷൻ, സ്ലീപ്പ് ആപ്നിയ ആയിട്ട് കൺവേർട്ട് ആവാം. ഇനി നമ്മൾ ഇത് എങ്ങനെയാണ് നമ്മൾ ഒബ്ജക്റ്റീവിൽ ഇതെങ്ങനെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. ഇത് കണ്ടുപിടിക്കൽ നമ്മളൊരു പ്രോപ്പർ എക്സാമിനേഷൻ ചെയ്ത് നോക്കണം. ഒരു ENT ആൻഡ് ചെസ്റ്റ് എക്സാമിനേഷൻ നമുക്ക് ചെയ്ത് നോക്കേണ്ടി വരും. വിച്ച് ഇൻക്ലൂഡ്സ് സ്ലീപ്പ് സ്റ്റഡി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രക്രിയ മുതൽ നടത്തും. സ്ലീപ്പ് സ്റ്റഡിയോടെ നമ്മൾ എന്താ ഉദ്ദേശിക്കുന്നത്? ഒരാൾ 7-8 മണിക്കൂർ കിടക്കുമ്പോൾ അദ്ദേഹത്തിന്റെ സ്ലീപ്പ് പാറ്റേൺ എങ്ങനെയാണ്, അതിൽ എത്ര പ്രാവശ്യം ഓക്സിജൻ ലെവൽ കുറഞ്ഞിട്ടുണ്ട്, എത്ര ഓക്സിജൻ ലെവൽ ബോഡിയിൽ മെയിൻറ്റെയിൻഡ് ആവുന്നുണ്ട് ആ ഒരു ടൈമിൽ, എത്ര പ്രാവശ്യം ഞെട്ടി എണീക്കേണ്ട ആവശ്യം വന്നിട്ടുണ്ട്, തടസ്സങ്ങൾ എവിടെ നിന്നാണ് വരുന്നത്. തടസ്സങ്ങൾ വരുന്നത് 2 രീതിയിൽ വരാം. മൂക്ക് മുതൽ ചെസ്റ്റ് വരെയുള്ളതിന് പെരിഫറൽ ഒബ്സ്ട്രക്ഷൻ എന്ന് പറയും. തലച്ചോറ് മുഖേന വരുന്ന ബ്രെയിനിൽ നിന്ന് വരുന്ന സിഗ്നൽ കുറവാണെന്നുണ്ടെങ്കിൽ സെൻട്രൽ ഒബ്സ്ട്രക്ഷൻ എന്ന് പറയും. ഈ സെൻട്രൽ ഒബ്സ്ട്രക്ഷൻ ആണോ പെരിഫറൽ ഒബ്സ്ട്രക്ഷൻ ആണോ എന്നുള്ളത് നമ്മൾ കണ്ടുപിടിക്കണം. ആ കണ്ടുപിടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ സ്ലീപ്പ് സ്റ്റഡി ചെയ്യുന്നത്. സ്ലീപ്പ് സ്റ്റഡി ചെയ്തതിന് ശേഷം പിന്നെ നെക്സ്റ്റ് നമ്മൾ അത് ഡയഗ്നോസ് ചെയ്തിട്ട് അത് സെൻട്രൽ ആപ്നിയ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രെയിൻ റിലേറ്റഡ് ആണെന്നുണ്ടെങ്കിൽ അതിനൊരു ട്രീറ്റ്മെന്റ് വേറെയാണ്. അതല്ല പെരിഫറൽ എന്ന് പറഞ്ഞിട്ടുള്ള മൂക്ക് മുതൽ ചെസ്റ്റ് വരെയുള്ള ഒബ്സ്ട്രക്ഷൻ ആണെന്നുണ്ടെങ്കിൽ പിന്നെ നമ്മൾ സ്ലീപ്പ് എൻഡോസ്കോപ്പി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ടെസ്റ്റ് ചെയ്യും. സ്ലീപ്പ് എൻഡോസ്കോപ്പി എന്ന് ഉറങ്ങുന്ന സമയത്ത് നമ്മൾ എൻഡോസ്കോപ്പി ചെയ്യും. എന്ന് പറഞ്ഞാൽ കുറച്ച് മരുന്ന് കൊടുത്ത് മയക്കിയിട്ട് നമ്മൾ എൻഡോസ്കോപ്പി ചെയ്തിട്ട് നോക്കും ഏതെല്ലാം ലെവലിലാണ് തടസ്സങ്ങൾ ഉണ്ടെന്നുള്ളത്. അതനുസരിച്ച് നമ്മൾ ട്രീറ്റ്മെന്റ് നിർദ്ദേശിക്കും. കോമൺ ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് സാധാരണ നമുക്ക് നടത്തുന്നത് പിന്നെ അസിസ്റ്റഡ് വെന്റിലേഷൻ ആണ്. CPAP എന്ന് പറഞ്ഞിട്ടുള്ള ഡിവൈസ് ആണ് ചെയ്യാറുള്ളത്. ചില കേസസിൽ CPAP ഫെയിൽ ആവാറുണ്ട്. അല്ലെങ്കിൽ CPAP ചിലപ്പോൾ ഉപയോഗിക്കാൻ പറ്റാത്ത കണ്ടീഷനോ അങ്ങനെയൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമ്മൾ സർജിക്കൽ പ്രൊസീജിയറിലോട്ട് പോകാറുണ്ട്. ഇനി വരുന്ന
വീഡിയോകൾ വേണം നമ്മൾക്ക് ആ ട്രീറ്റ്മെന്റിന്റെ ഡെപ്തിലോട്ട് പോകാം. ഇതൊരു ബേസിക് ഒരു ഓവർവ്യൂ ആയിരുന്നു സ്ലീപ്പ് ആപ്നിയ, പിന്നെ കൂർക്കം വലി സ്നോറിങ്, അതിൻ്റെ ഒക്കെ കാരണങ്ങളും ലക്ഷണങ്ങളും നിങ്ങളെല്ലാവരും പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള. താങ്ക് യു. നന്ദി, നമസ്കാരം.